എന്റെ പൊന്നു സഹോദര, എന്നെ വിട്ടേക്ക്, എന്നെ വിട്ടേക്ക്. ശംഖു കൈ പോടാ. അത് പള്ളി പറഞ്ഞാ ഞാൻ ഇറങ്ങില്ല, അകത്ത് കയറ്റി അടച്ചാലേ ഞാൻ ഇറങ്ങുള്ളൂ. സേപ്പ് എങ്ങനെയുണ്ട്? നമ്മുടെ തൃശ്ശൂർക്കാരി താരമാണ്, ഗ്രേസ് കാതറിൻ എന്നാണ് പേര്. അമ്മച്ചിയുടെ സ്പെഷ്യൽ ആയിട്ടുള്ള ചിക്കൻ സ്റ്റൂ ആണ്. അപ്പൊ നമുക്ക് ഇതിന് വേണ്ടത് എന്തൊക്കെയാന്ന് മമ്മി ഒന്ന് പറയോ? ചിക്കൻ വേണം. നമ്മളിപ്പോ എല്ലുള്ള ചിക്കൻ, നാടൻ ചിക്കൻ ഏറ്റവും ബെസ്റ്റ് നാടൻ. 1/2 കിലോ അര കിലോന് വേണ്ട സാധനങ്ങളാണ് ഇത്. അപ്പൊ നമ്മള് 1/2 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെക്കാം. ചിക്കൻ്റെ ഇങ്ങനെ ഒരു ഞാരി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഓരോന്നെടുത്ത് വൃത്തിയാക്കണതാണ് ശരി. 3 പ്രാവശ്യം കഴുകി കഴിഞ്ഞാലേ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ചൊറുക്ക അല്ലെങ്കിൽ നാരങ്ങനീര് അല്ലെങ്കിൽ വിനാഗിരി അപ്പൊ അത് ഒഴിക്കുക. കുറച്ച് ഉപ്പിട്ടിട്ട് അപ്പൊ ഏത് ഇറച്ചിയും നല്ല അടിപൊളിയായിട്ട് വൃത്തിയാക്കാനുള്ള ഒരു ടിപ്പ് ഇതാ മമ്മി പറഞ്ഞു തന്നു കേട്ടാ. ഒരു 2-3 പ്രാവശ്യം കഴുകുക. അതിലേക്ക് കൂട്ടി വെക്കുമ്പോ കുരുമുളക് 1 ടേബിൾ സ്പൂൺ ഇട്ടു. കല്ലുപ്പാണ് ഉപയോഗിക്കുക ആവശ്യത്തിന്. പച്ചമുളക് കാരണം കീറിയതിട്ടു. 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി. ഇത് ഓപ്ഷണലാണ്, സാധാരണ ഇതിൽ ഉപയോഗിക്കാറില്ല. 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് തിരുമ്പി വെക്കാം. മതിയാ? പിന്നെ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ നല്ല പോലെ ഒന്ന് തിരുമ്പി കൈക്കൊണ്ട് തന്നെ തിരുമ്പണതാണ് ഏറ്റവും ഉത്തമം. ഇനി ഒരു 2 ഗ്ലാസ് വെള്ളം. കലത്തിൽ വെക്കുന്നത് കൊണ്ട് നമ്മൾ 2 ഗ്ലാസ് വെള്ളം പറഞ്ഞു കേട്ടല്ലോ. നമ്മള് കലത്തിൽ വെച്ചിട്ട് അടുപ്പിൽ വെച്ച് വേവിക്കുന്നതുകൊണ്ട് 2 ഗ്ലാസ് വെള്ളം. നമ്മൾ കുക്കറിലാണെങ്കിൽ ഒരു 1/2 ഗ്ലാസ് വെള്ളം മതി. ഒറ്റയടി മതി. അത് കഴിഞ്ഞ് ഒരു ചട്ടിയിലിട്ട് നമുക്ക് വേവിക്കാം. നല്ല വേരണം. പിന്നെ അധികം ഇതിലിട്ട് വേവിക്കില്ല. അപ്പൊ നന്നായിട്ട് വേവിക്കുക. വെന്തതിന് ശേഷം നമുക്ക് അത് മാറ്റി വെക്കാം. അതിന് ശേഷം നമ്മൾ ഈ ഉരുളൻകിഴങ്ങ് ഉണ്ടല്ലോ, ചെറുതായത് കൊണ്ട് 2 എടുക്കാം. അപ്പൊ ഈ 2 ഉരുളൻകിഴങ്ങ് നമ്മള് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം പീസാക്കിയിട്ട് വേവിക്കാം. ഒരു സ്വല്പം ഉപ്പിട്ടിട്ട് വേവിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ഈ ക്യാരറ്റ് ഉണ്ടല്ലോ, 1 എണ്ണം മതി. വലിയതാണെങ്കിൽ 1 എണ്ണം മതി. 1/2 കിലോനല്ലേ ഉള്ളൂ. അപ്പൊ ഇതിങ്ങനെ പീസാക്കി കട്ടാക്കി വെക്കാം. പിന്നെ നമ്മുടെ ഈ സബോള ഉണ്ടല്ലോ, ഇത് ചെറുതായ മീഡിയം സൈസ് ആണ്. ഇത്തിരി കൂടി വലുതാണെങ്കിൽ 1 മതിയായിരുന്നു. അല്ലെങ്കിൽ ഇപ്പൊ ഇത് 2 എടുക്കാം, 1.5 എടുക്കാം. അല്ലെങ്കിൽ മധുരപ്പ് കൂടെ. അപ്പൊ ഇത് കഴുകി നമ്മള് വൃത്തിയാക്കിയതിന് ശേഷം 4 ആക്കിയിട്ട് ചെറുതാക്കി ഇങ്ങനെ അരിയാം. പിന്നെ ഉണ്ടല്ലോ ഒരു 6 അണ്ടിപ്പരിപ്പ് എടുക്കാം. എന്നിട്ട് ഈ ഒരു പാത്രത്തില് വെള്ളം ഒഴിച്ചേ കഴുകി ഇത് കഴുകണം കേട്ടാ. ഇത് കഴുകി നമ്മൾ ഇതില് ഇടും. അണ്ടിപ്പരിപ്പ് കഴുകുമോ? അണ്ടിപ്പരിപ്പ് കഴുകണം. ഇപ്പോഴത്തെ അണ്ടിപ്പരിപ്പൊക്കെ മായാണ്. അതുപോലെ തന്നെ ഒരു സ്പൂൺ എടുത്ത് കശ ഒരു ഇത് ടേബിൾ സ്പൂൺ ആണ്. അതുകൊണ്ട് ഫുള്ളാക്കിയിട്ടില്ല, ഒരു സ്വല്പം കുറവുണ്ട്. ഒരു 3/4 ടേബിൾ സ്പൂൺ ഇതിലിട്ടും. ഇത് ഇട്ടിട്ട് കുതിരാൻ വെക്കാം. നമ്മൾ അല്ല കുറച്ച് നേരം വെച്ചാൽ മതി. മിക്സിയിൽ അരച്ചെടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ളത് 2 തക്കോലം, അപ്പൊ അതുപോലെ 2 പീസ് കറുവപ്പട്ട, ഒരു 5 ഏലക്കായ, ഒരു 5-6 കരയാമ്പൂ. വെള്ളം ഉണ്ടോ കണ്ടട്ടാ. എന്നാ കുറച്ച്. സാധാരണ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പലഹാരങ്ങൾ എന്തൊക്കെയാ? ഇങ്ങനെ ഈസ്റ്റർ ഒക്കെ പ്രമാണിച്ചുണ്ടാക്കുന്നത് കള്ളപ്പം, അതിന് ഞങ്ങൾ പറയാം വെള്ളയപ്പം വട്ടയപ്പം ഉണ്ടാക്കും. രാവിലെ പള്ളി പോയി കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ രാവിലെ തന്നെ നമ്മൾ നൊയമ്പ് വീടാന്നൊക്കെ പറയില്ലേ, അപ്പൊ അതിന് ഞങ്ങള് 50 നോമ്പ് വീടാൻ ഞങ്ങള് ഈ 3 അപ്പം വെക്കും. നമ്മളെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച്. അപ്പൊ ബീഫ് കറി ഉണ്ടാവും, ബീഫ് കുറുമി ഉണ്ടാവും, ചിക്കൻ കുറുമി ഉണ്ടാവും, പിന്നെ നമ്മുടെ മട്ടൻ കുറുമ. ഈ വട്ടയപ്പത്തിന് കറി കൂട്ടി കഴിക്കാന്ന് സത്യം പറഞ്ഞാൽ ഇന്ന് ഇവിടെ വന്നിട്ട് ചേർന്നേ. ഈ ഉരുളൻകിഴങ്ങ് വേവിച്ചത് അത് നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഉടച്ച് ചേർക്കാം. ചിക്കൻ കണ്ടില്ലേ മാമ? ചിക്കൻ ഈ വേവ് അല്ലേ? ഈ വേവ് അതിനകത്ത് അത്രയും വെള്ളം ഒഴിച്ചിട്ടും പിന്നെ വെള്ളമുണ്ട് അല്ലേ? വെള്ളമുണ്ട്. ഉപയോഗിക്കാം. അതെന്ന് വെച്ചാൽ കട്ടിയും കിട്ടും, ടേസ്റ്റും കിട്ടും. ഇല്ല ഈ പട്ട, ഏലക്കായ ഒന്ന് ചതച്ചിടും, നമ്മളൊന്ന് പൊട്ടിച്ചിട്ട് ഇടും. കരയാമ്പൂവ്, പട്ട, ഇട്ട് ലാസ്റ്റ് ഇട്ടു. 1 മിനിറ്റ് ഇതൊന്നിങ്ങനെ മൂടി വെക്കാം. അപ്പൊ ക്യാരറ്റൊക്കെ ഒന്ന് വേവാൻ.
സെക്കൻഡ് പാല് ചെറു തീയിൽ ഇത് വേവാട്ടാ, കുറുകി വരും. ഇത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഉദ്ദേശം ഇത് പാല് പിരിയാണ്ടിരിക്കാനായിട്ട് കശകശയും കൂടി അരച്ച് നമ്മൾ ഇതിൽ ഉദ്ദേശം എന്ന് വെച്ചാൽ അതിന് കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കറിക്ക്. പിന്നെ ഇടണം കേട്ടോ. ഒന്നാം പാലിട്ടു, ഒരു നുള്ള് ഒരു കുറച്ച് ഇട്ടാൽ മതി കേട്ടോ. നമ്മുടെ വീട്ടിൽ ആക്കിയതാണ് കേട്ടോ. ഇനി നമുക്കിത് ഇറക്കാം. വെളിച്ചെണ്ണ കേട്ടോ, എന്നിട്ടാണ് നമ്മളിത് അടച്ചു വെക്കുക. വേണ്ട വേണ്ട വേണ്ട, ഒരു 2 മിനിറ്റ് ഡെക്കറേഷനാണ് കേട്ടോ. വെളിച്ചെണ്ണയിലും ചെയ്യാം, ആ ഒരു ടേസ്റ്റിന് അല്ലെങ്കിൽ ഒരു മണത്തിനൊക്കെ വേണ്ടി നമ്മളിപ്പം നെയ്യ് ഉപയോഗിക്കുകയാണ്. ഇനി നമ്മൾക്ക് ഇത് ചെയ്യണില്ലെങ്കിൽ കുറച്ച് ചുവന്നുള്ളി ഉണ്ടല്ലോ, അത് വെളിച്ചെണ്ണയിൽ മരിച്ച് ഇടാം. ചുവന്നുള്ളി നമ്മളിത് ഇതിലേക്ക് ഈ മൺചട്ടിയിലേക്ക് പകർത്താണ് ഉരുളിയിൽ നിന്ന് കേട്ടോ. ഇത് ഓടുരുളിയാണ്. അമ്മേ, നമ്മളെ ഗ്രേസ് കാതറിൻ മദാമയുടെ ചിക്കൻ സ്റ്റൂ ആണ് കേട്ടോ. ഇവര് വായി നോക്കിയിരിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു? കഴിക്കുന്നു, വെച്ച് വീശുന്നു. അല്ലെങ്കിൽ ഞങ്ങൾക്ക് മറ്റുള്ളവർ കഴിക്കുന്നത് കാണുന്നത് ഇഷ്ടം. എനിക്ക് ഞാൻ തന്നെ കഴിക്കുന്നത് കാണാനാണ് ഇഷ്ടം. അപ്പൊ ഗ്രേസ് മമ്മി, നിങ്ങളുടെ സ്പെഷ്യൽ ചിക്കൻ സ്റ്റൂ ആദ്യേ അപ്പം കൂട്ടി കഴിക്കുന്നതിന് ചിക്കൻ മാത്രം ഒന്ന് കഴിക്കട്ടെ കേട്ടോ. കണ്ട ഗ്രേസ് മമ്മിയേ രക്ഷയില്ല കേട്ടോ. നിങ്ങള് ഞങ്ങളെ പോലെ മുത്തിരി തരട്ടെ. ഇഷ്ടായോ സെബു? സൂപ്പറാണോ? അടിപൊളിയല്ലേ? അമ്മയമ്മ കുറച്ചുകൂടി ചാറ് ഒഴിച്ചേ. എനിക്ക് എല്ലാം ചാറിൽ ഇങ്ങനെ കുഴച്ച് അടിക്കണം. എന്നാ സെബുന് വേണ്ടേ? അത് തന്നെ മിടുക്കം. സെബു എങ്ങനെയുണ്ട്? ഓ, കറിവേപ്പിലയും ചിക്കനും ചാറും എല്ലാം കൂടെ കുറച്ച് എടുത്ത് ആഹാ, മാസല്ല പല മാസം. തൃശ്ശൂർ കിരാലൂർ ഒലക്കെങ്കിൽ വീട്ടിൽ OA ജോസ് എന്ന പപ്പയുടെയും ഷൈനി എന്ന അമ്മയുടെയും വീട്ടിലായിരുന്നു ഈ വിരുന്ന്. എൻ്റെ കൂട്ടുകാരി ജിസ്മിയുടെ മദർ ഇൻ ലോ ഗ്രേസി മമ്മിയാണ് ഇന്നത്തെ താരം. എൻ്റെ തറവാട്ടിൽ കിട്ടാത്ത സ്നേഹവും കരുതലുമായിരുന്നു ഈ ഒരു ദിവസം എനിക്ക് കിട്ടിയത്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, കിടിലൻ വിഭവങ്ങൾ പുറകെ വരുന്നുണ്ട്. സ്റ്റേ ട്യൂൺഡ്.